നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഡെയ്ക്കിൻ ഇൻവെർട്ടർ എ സി ആണിത്. വർക്ക് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് സൗണ്ട് വരുന്ന പറഞ്ഞ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കേട്ടില്ല, അതേപോലെ സൗണ്ട് കേൾക്കുന്നുണ്ട് വർക്ക് ചെയ്യുമ്പോൾ. ഈ സൈഡിൽ നിന്നായിട്ടാണ് സൗണ്ട് കേൾക്കുന്നത്. നമുക്കിത് കവറൊക്കെ ഒന്ന് അഴിച്ചു നോക്കാം. എന്തോ ഒന്ന് ബ്ലോവറിലവിടെ തട്ടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഈ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. ഞാൻ ഓഫ് ചെയ്തിട്ട് എന്താ നോക്കാം. ഇത് കറക്കി നോക്കുമ്പോൾ നമ്മൾ എന്തോ ഒന്ന് അതിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ, ബ്ലോവറിൽ. അപ്പോൾ എന്താണെന്നുള്ളത് നോക്കാം. ഇതാണ് ഇതിൽ കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്മേൽ തട്ടിയിട്ടാണ് സൗണ്ട് വരുന്നത്. എന്ത് പല്ലിയാണ് തോന്നുന്നു കേട്ടോ. ഈ ബ്ലോവർ അഴിച്ചെടുത്തിട്ട് നോക്കാം. ഇതൊരു പല്ലിയാണ് കുടുങ്ങിയിട്ടുള്ളത്. ഇനി ഇതിനെ പുറത്തേക്ക് എടുക്കണം ഇതിൽ നിന്ന്. ഇനി ഈ ബ്ലോവർ ശരിക്കൊന്ന് വാഷ് ചെയ്യണം. വെള്ളം ഒഴിച്ചിട്ട് ആദ്യം കഴുകിയിട്ട് ബ്രഷ് ഇട്ടൊക്കെ ഇട്ടൊന്ന് വാഷ് ചെയ്യാം. ബ്ലോവർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫിറ്റ് ചെയ്യാം. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിൻ്റെ കവറൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാം. ഇനി എ സി ഓൺ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം സൗണ്ട് ഉണ്ടോ എന്നുള്ളത്. എ സി ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫാന് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി പുതിയൊരു വർക്കുമായി പുതിയൊരു വീഡിയോയിൽ കാണാം.